ഇതുപോലെ 2 സ്പൂൺ രാവിലെയും വൈകിട്ടും കുടിച്ചിട്ടുണ്ടെങ്കിൽ ചുമയും ജലദോഷവും ഒക്കെ മാറാനായിട്ട് സഹായിക്കും. അതുപോലെ തൊണ്ടയിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. നല്ല മഴയും തണുപ്പും ഒക്കെ ഉള്ള സമയമാണ്. ഈ സമയത്ത് ചുമയും ജലദോഷവും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. സാധാരണയായിട്ട് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ചുമയ്ക്കും ജലദോഷത്തിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പരിഹാരം കാണാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള ഒരു കഫ് സിറപ്പാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഈ ഒരു കഫ് സിറപ്പ് നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. സാധാരണയായിട്ട് ഉണ്ടാകുന്ന ചുമയ്ക്കൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നമുക്കിത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ കഫ് സിറപ്പ് തയ്യാറാക്കുക എന്ന് നോക്കാം. നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഇഞ്ചി നീരാണ്. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1 സ്പൂണോളം വരും. ഇനി വേണ്ടത് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളകാണ്. ഏകദേശം ഒരു 10-15 കുരുമുളക് എടുത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ളോളം ബ്ലാക്ക് സോൾട്ടാണ്, അതുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തേനാണ്. 2 ടേബിൾ സ്പൂൺ തേൻ വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എല്ലാം ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ചെറിയ ഒരു തവയോ അങ്ങനെ എന്തെങ്കിലും ഒരു പാനോ ഉണ്ടെങ്കിൽ അതിനകത്തിട്ട് ഡയറക്റ്റായിട്ട് ചൂടാക്കിയാലും മതി. അപ്പോൾ ഈ ഒരു ബൗള് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള ഒരു ചില്ലിൻ്റെ ബൗളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൗളോ എടുക്കുക. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ നിറയെ തേൻ ഒഴിച്ചു കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ തയ്യാറാക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ടായിരിക്കണം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. ഞാൻ അതിനനുസരിച്ചാണ് ബാക്കിയുള്ളത് എടുത്തിട്ടുള്ളത്. ഈ തേൻ നമ്മുടെ തൊണ്ടവേദനയൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഈ ഒരു സ്പൂണിന് 2 സ്പൂൺ നിറയെ, അതായത് വലിയ സ്പൂണിന് ഒരു മുഴുവൻ സ്പൂണോളം ഇഞ്ചിനീരാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തൊണ്ടയിലെ അസ്വസ്ഥതകളൊക്കെ കുറയാനും അതുപോലെ തന്നെ ചുമ ജലദോഷം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയാനും ഛർദി ഓക്കാനം തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുറയാനും വേദന കുറയാനും ഒക്കെ ഇഞ്ചിനീര് സഹായിക്കും. ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാനും ഇഞ്ചിനീര് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നന്നായിട്ട് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളകാണ്. കുരുമുളക് ഒരു 1/4 സ്പൂണോളം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമുക്ക് അല്പം ബ്ലാക്ക് സോൾട്ട് കൂടി ഇട്ട് കൊടുക്കാം. ബ്ലാക്ക് സോൾട്ട് ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം. അപ്പോൾ നമ്മുടെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും അതുപോലെ ചുമയൊക്കെ കുറയാനായിട്ട് കുരുമുളക് സഹായിക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരണം. ചെറിയൊരു ഒരു കുറുകിയ പാകത്തിന് ഇത് എല്ലാം കൂടെ കിട്ടും. അതുവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഫ് സിറപ്പ് ഇവിടെ നന്നായിട്ട് ചൂടായി തയ്യാറായിട്ടുണ്ട്. ഇത് നല്ലൊരു പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു കഫ് സിറപ്പ് ഒന്ന് അരിച്ചെടുക്കണം. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ കഫ് സിറപ്പ് ഉള്ളത്. ഇതൊരു 2 സ്പൂൺ വെച്ചിട്ട് രാവിലെയും വൈകിട്ടും കുടിച്ചാൽ മതിയാകും. ഇതുപോലെ 2 സ്പൂൺ രാവിലെയും വൈകിട്ടും കുടിച്ചിട്ടുണ്ടെങ്കിൽ ചുമയും ജലദോഷവും ഒക്കെ മാറാനായിട്ട് സഹായിക്കും. അതുപോലെ തൊണ്ടയിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചുമയും തൊണ്ടവേദനയും ഒക്കെ ഉള്ള സമയത്ത് നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് കുറച്ചധികം നാൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ടിപ്സിനായിട്ട് സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.